ബെൻസ് ബി ക്ലാസ് 180 മോഡൽ വണ്ടിയാണ്. ലക്ഷറി വണ്ടികൾക്ക് ബെൻസിനും കാര്യങ്ങളൊക്കെ പ്രത്യേകം സ്റ്റാർട്ടിങ്ങിലൊരു സൗണ്ട് അധികം എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വരാറുണ്ട്. ആ ഒരു സൗണ്ടിന് വേണ്ടിയിട്ട് അയച്ചിട്ടുള്ളതാണ്. ഈ വണ്ടിയുടെ പ്രശ്നം എന്താ വെച്ചാൽ സൗണ്ടിന് കാരണം നമ്മുടെ ഈ കാണുന്ന ഫ്ലൈ വീലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫ്ലൈ വീൽ അയച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാം ഇതിന് മുൻപ് ഈ വണ്ടിക്ക് കംപ്ലയിൻറ്റ് ഉണ്ടായിട്ട് ആ വണ്ടിയുടെ താൽക്കാലിക ഒപ്പിച്ച് വെച്ച പരിപാടിയാണ് ഇതാ ഉണ്ടോ. ഈ സാധനമൊക്കെ ഫുള്ള് വെൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിനകത്തും വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഇനി നമുക്ക് ഇതിൻ്റെ പ്രശ്നം എന്താണെന്നുള്ള ഇതെന്തായാലും അയച്ച് പുതിയത് തരണം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അയക്കണമെന്നുണ്ടെങ്കിൽ നേരത്തിൽ അയക്കാൻ കിട്ടുള്ളൂ. ഈ സാധനമൊക്കെ കട്ട് ചെയ്ത് അറുത്ത് മാറ്റിയിട്ട് വേണം നമുക്ക് ഫ്ലൈ വീൽ അയച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ഗിയർ ബോക്സിലേക്ക് വരുമ്പോൾ നോക്കാം. എന്താണ് ഇതിനകത്തൊക്കെ ഉണ്ടോ ഉള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുനിന്ന് അരിഞ്ഞ് ചാടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ അതിൻ്റെ അകത്തുള്ള സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ യൂസ്ഡ് വണ്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചെടുക്കണം എന്ന് പറയുന്നത് ഇതുപോലുള്ള പണികളൊക്കെ പിന്നീട് നമുക്ക് വണ്ടി എടുത്തതിൻ്റെ ശേഷം വരികയാണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പെൻസീവ് വരുന്ന പണികളാണ്.